എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ പുലാവാണ്. അപ്പോൾ ചിക്കൻ പുലാവ് ചിക്കൻ ബിരിയാണി തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിക്കാം. പുലാവിലാണെങ്കിൽ നമ്മൾ ചിക്കനോ വേറെ മട്ടൻ ആയിരിക്കട്ടെ ഏത് മീറ്റും ആയിരിക്കട്ടെ, ആ മീറ്റിൻ്റെ സ്റ്റോക്കിൽ കിടന്നാണ് ഇത് റൈസ് വേകുന്നത്. ബിരിയാണിക്കകത്താണെങ്കിൽ നമ്മൾ ലെയർ ബൈ ലെയർ ആയിട്ടാണ് ഇത് കുക്ക് ചെയ്യുന്നത്. മീറ്റ് ഒരു ലെയർ, റൈസ് ഒരു ലെയർ, അങ്ങനെ ലെയർ ബൈ ലെയർ ആയിട്ടാണ് ബിരിയാണിയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പുലാവിൽ അങ്ങനെ ലെയർ ബൈ ലെയർ ദമ്മോ അങ്ങനെ ഉള്ള പരിപാടിയൊന്നുമില്ല. ഇത് സ്റ്റോക്കിൽ കിടന്ന് ഈ റൈസ് വേവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യുക. നമുക്ക് വളരെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പുലാവ് ഉണ്ടാക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. നമുക്ക് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് ഇതിന് വേണ്ടതെന്ന് നോക്കാം. സാജീരം 1/4 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ. ഇത്രയും പൊടികളും പിന്നെ സാജീരകം മുഴുവനായിട്ടുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 2-3 ബേ ലീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ കറുത്ത കളറിലെ ഏലക്ക ഒരെണ്ണം. ഇതിന് ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട്, അതുകൊണ്ട് ആ കറുത്ത കളറിലെ ഏലക്ക എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണം കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 8 ഗ്രീൻ കളറിലുള്ള സാധാരണ ഏലക്ക. പിന്നെ ഗ്രാമ്പൂ 7 എണ്ണം. പിന്നെ ആവശ്യത്തിന് നെയ്യ് ഒരു 4 ടേബിൾ സ്പൂൺ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇത്തിരി കൂടി കൊടുക്കാം. പിന്നെ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത്. ഇഞ്ചി ഒരു മീഡിയം സൈസ്, വെളുത്തുള്ളി ഒരു 5 എണ്ണം മീഡിയം സൈസിലുള്ളത്, പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് 2-3 കുറച്ചും കൊടുക്കാം. പിന്നെ വലിയുള്ളി ഒരു 4 എണ്ണം മീഡിയം സൈസ് ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞത്, ഒരു 2 ചെറിയ തക്കാളി ചെറുതായിട്ട് നുറുക്കിയത്, പിന്നെ നമ്മുടെ ബസുമതി റൈസ് വേണം. ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. അതൊരു 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതൊരു 20 മിനിറ്റ് ഞാനിവിടെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പുതിനയില ഫ്രഷ് ആണെങ്കിൽ മാത്രം എടുത്താൽ മതി. നമ്മൾ കഴുകി വൃത്തിയാക്കിയ അരിയാണ് ഇവിടെ ട്രെയിൻ ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. വെള്ളമെല്ലാം പോകാനായിട്ട് ഞാനിവിടെ വെച്ചിരിക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചിക്കൻ പീസസാണ്. ഈ ചിക്കൻ്റെ ലെഗ് പീസസാണ് ഞാനിവിടെ എടുത്തിട്ട് 8 എണ്ണം എടുത്തിട്ടുണ്ട്. ഏകദേശം 1 കിലോയോളം വരും. പിന്നെ നമുക്ക് നാരങ്ങ വേണം. നാരങ്ങ ഒരു ചെറിയ നാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പീസസ് എല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിനകത്ത് നല്ലപോലെ വരഞ്ഞു കൊടുക്കണം. അതിൻ്റെ വെള്ളമെല്ലാം മാറുന്നതിന് ശേഷം നമ്മൾ ഡീപ്പായിട്ട് വരഞ്ഞു കൊടുക്കണം. ഇനി നമുക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് നമ്മൾ തൈര് 3 ടേബിൾ സ്പൂൺ, യോഗട്ട് 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങയുടെ പകുതി അതിലോട്ട് പിഴിഞ്ഞൊഴിക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ചിക്കൻ പീസസിലോട്ട് ഇതെല്ലാം നല്ലതുപോലെ ചേരണം. അതിനായിട്ട് നമുക്കൊരു 20 മിനിറ്റ് ഇത് മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാലയെല്ലാം അല്ലേ, ബേ ലീഫ്, പട്ട, കറുത്ത ഏലക്ക, പച്ച ഏലക്ക, ഗ്രാമ്പൂ ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജീരകവും ഇടുന്നുണ്ട്. സാജീരകവും ഇട്ട് അത് ഞാൻ പറഞ്ഞല്ലോ തോന്നുന്നു. സാജീരകം, പട്ട, ഏലക്ക, ബേ ലീഫ് ഇതെല്ലാം കൂടി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിൻ്റെ ചതച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ നിന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ പെട്ടെന്ന് ഒന്ന് ഫ്രൈ ആകണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്താൽ അത് പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പം കുറച്ച് ഉപ്പും കൂടി ഈ സമയത്ത് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഗരം മസാല, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ തക്കാളി ചേർക്കത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഈ മസാലയെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പം നമുക്ക് അരിഞ്ഞു വെച്ച് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യമേ തക്കാളി ചേർത്താൽ ഇതൊന്നും ഈ പച്ചമണമൊന്നും മാറത്തില്ല ഈ പൊടികളുടെ. അതിനു വേണ്ടിയാണ് ഈ പൊടികളിട്ടതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുന്നത്. ആ പൊടികളൊന്ന് പച്ചമണമൊന്ന് മാറി വന്ന ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ അതൊന്ന് സോഫ്റ്റ് ആകുന്നിടം വരെ അത് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. തക്കാളിയുടെ ആ തൊലിയും ഇതെല്ലാം അങ്ങ് അലിഞ്ഞ് ചേരുന്നിടം വരെ നമുക്കിതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഈ അവസരത്തിൽ മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പുതിനയിലയൊക്കെ ഫ്രഷ് ആണെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ അതിനൊരു വേറൊരു ടേസ്റ്റ് ആയി പോവും. നമ്മുടെ എല്ലാ കൂട്ടും നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, ഒരു 20 മിനിറ്റ്സ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് അതെടുത്തിട്ട് നമുക്ക് ഈ ചിക്കൻ പീസസ് ഈ മസാലക്കൂട്ടിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇറച്ചിയിലെല്ലാം ഈ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഈ ഇറച്ചിയെല്ലാം നല്ലതുപോലെ ഇറച്ചിയിലൊക്കെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. ഇറച്ചി മുഴുവനായിട്ട് അങ്ങനെ വേകണ്ട, ഒരു പകുതി വെന്താൽ മതി. അപ്പം നമുക്ക് ഇതൊന്ന് കവർ ചെയ്ത് വേവിച്ചെടുക്കാം.
ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടത്. അപ്പം ഇതാ നമ്മുടെ ഇറച്ചിയൊക്കെ പകുതി വെന്തിട്ടുണ്ട്. അപ്പം നമ്മളത് ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ ആ ഇറച്ചിയുടെ വെള്ളത്തിൽ തന്നെയാണ് ഇത്രയും വെന്ത് കിട്ടിയത്. അതുകൊണ്ടാണ് ഇതിനകത്ത് അധികം അങ്ങനെ വെള്ളം കാണാനില്ല. ഇന്ന് കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഒത്തിരി തീ കൂട്ടി വെക്കരുത്. അപ്പം നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പം ഇനി നമ്മുടെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ബസുമതി റൈസില്ലേ, 3 കപ്പ് ബസുമതി റൈസാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് റൈസ് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. 3 ഗ്ലാസ് അരിക്ക് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് എടുക്കുന്നത്. പക്ഷേ നമ്മളിവിടെ ചിക്കനും കൂടെ വേവിച്ച വെള്ളം ഉള്ളതുകൊണ്ട് ഞാനിവിടെ ഒരു 5 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഏത് ഗ്ലാസ്സിലാണ് നിങ്ങൾ അരി എടുക്കുന്നത് ആ ഗ്ലാസ്സിൽ തന്നെ വെള്ളവും അളക്കാൻ ശ്രദ്ധിക്കുക. ഒരു 5 ഗ്ലാസ് വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട് 3 ഗ്ലാസ് അരിക്ക്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഇട്ടതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ റൈസെല്ലാം നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ നമ്മുടെ റൈസൊക്കെ അങ്ങ് വെന്തിട്ടുണ്ട്. ഒത്തിരി ഓവറായിട്ട് കുക്കും ആയിട്ടില്ല. നല്ലൊരു പരുവത്തിലാണ് ഇരിക്കുന്നത്. നമുക്ക് ഇതേ രീതിയിൽ തന്നെ പ്രഷർ കുക്കറിലും വെക്കാം. അപ്പം വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു വിസിലാകുമ്പോഴത്തേനും നിർത്തിയാൽ മതി. അപ്പോൾ അതും പ്രഷർ കുക്കറിലും ഇങ്ങനെ എളുപ്പം വെക്കാവുന്നതാണ്. പിന്നെ നമുക്കൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ അതിനകത്തോട്ട് ആ ഒരു മണവും മല്ലിയിലയുടെ ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില ഇട്ടതിൻ്റെ മണവും എല്ലാം കൂടി ഒന്നും കൂടി ആ റൈസിലോട്ട് പിടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ 10 മിനിറ്റ് അതൊന്ന് വേവിച്ചെടുക്കുന്നത്. ചെറിയ തീയിൽ ലോ ഫ്ലെയിമിൽ. നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഇഷ്ടത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നെയ്ക്കകത്ത് വറുത്ത ഇത്തിരി ഉണക്കമുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും ഒക്കെ ഇടാവുന്നതാണ്. അങ്ങനെ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന രുചികരമായ ചിക്കൻ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ഗുഡ് ബൈ. അതിനു മുമ്പായിട്ട് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ ലൈക്കും കമൻറ്റ് ചെയ്യുക.